ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കാവ്യ റിച്ചൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെട്ടെന്നൊരു മന്തി തയ്യാറാക്കുന്നതാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ വെള്ളം ചൂടായിലേക്ക് നമ്മൾ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് വേകാനായിട്ട് വെക്കാം. അടുത്തതിൻ്റെ അകത്ത് നമുക്ക് ചിക്കൻ വെക്കാനുള്ളതാണ്. ഇതിപ്പം പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കുന്ന രീതിയിലാണ്. നെയ്ക്കകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുത്ത് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക എന്നിവയൊക്കെ അടുത്ത സെക്ഷനായിട്ട് വറുത്ത് അതിലേക്ക് തന്നെ നമുക്ക് ചിക്കൻ മസാല പുരട്ടി വെച്ചത് ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാല പുരട്ടി വെച്ചതിൻ്റെ അകത്ത് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്രയാണ് ഞാൻ കൂടുതലായിട്ട് ചേർത്തിരിക്കുന്നത്. മന്തി മസാല ഉള്ളതുകൊണ്ടാണ് വേറെ പൊടികളും കാര്യങ്ങളും ഒന്നും ചേർക്കാതിരുന്നത്. എന്നാലും നമ്മൾ ചിക്കൻ വെന്ത് ലാസ്റ്റ് ആകുമ്പോഴത്തേന് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിച്ചതും ഗരം മസാല പൊടിച്ചതും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി ഫ്രൈ ആയി വരുമ്പോഴത്തേന് നമുക്ക് അകത്തി വെച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് എടുത്തിടാം. എളുപ്പത്തിൽ പെട്ടെന്നൊരു മന്തി ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ബാക്കി വീഡിയോ ആയിട്ട് കാണാം.